നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സേഫ്റ്റിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ വഹിക്കുന്ന ഒരു സാധനമാണ് ടയർ എന്ന് പറയുന്നത്. അത്തരത്തിലൊരു ടയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനുള്ളത് മഹീന്ദ്രയുടെ മുംബൈയിലുള്ള ഓഫ് റോഡ് ട്രാക്കിലാണ്. ഒരു താറോടെ ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ട് ഒരു ഓഫ് റോഡ് കംപ്ലീറ്റ് കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് സിയറ്റിൻ്റെ അവരുടെ ഏറ്റവും പുതിയ ക്രോസ് ഡ്രൈവ് AT എന്ന് പറയുന്ന ടയറിനെ കാണാം. ഈ ടയറിനെ ഒന്ന് ഫെമിലറൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഇപ്പം നമ്മൾ മുംബൈയിൽ എത്തിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ടയർ ഉപയോഗിച്ചിട്ട് മഹീന്ദ്രയുടെ ട്രാക്കിലെ ഹാർഡ് കോർ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് ടയർ എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിയറ്റിൻ്റെ ഏറ്റവും പുതിയ ക്രോസ് ഡ്രൈവ് AT എന്ന് പറയുന്ന ടയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഒരു ടയറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണഗതിയിൽ വ്യത്യസ്തമായിട്ടുള്ള ടെറൈനിൽ വാഹനം ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഓരോ ടെറൈനിലേക്ക് പോകുന്ന സമയത്തും നല്ല ഗ്രിപ്പ് വേണം, അത് സ്ലിപ്പ് ആവാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ലൈഫ് ഉണ്ടായിരിക്കണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ സിയറ്റിൻ്റെ ക്രോസ് ഡ്രൈവ് AT അത്യാവശ്യം ലോങ് ലൈഫുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രീമിയം ടയറാണ് സിയറ്റിൻ്റെ ഏറ്റവും പുതിയ ക്രോസ് ഡ്രൈവ് AT എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്ന SUV-കളാണ്. അപ്പോൾ തന്നെ 4x4 4x2 ഒക്കെ ഇത് പറ്റും എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിയറ്റിൻ്റെ ഈ ടയർ ഉപയോഗിച്ചിട്ട് മഹീന്ദ്രയുടെ ഥാറിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. വാ ട്രാക്കിലേക്ക് പോവാം. അവളേ നമ്മൾ സിയറ്റ് ടയർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ശരിക്കും മഹീന്ദ്രയുടെ ട്രാക്കിലാണെന്ന് ഞാൻ പറഞ്ഞു. ആദ്യം നമ്മളൊരു കയറ്റം 4 ലോയിലാട്ടോ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് കുറച്ചും കൂടി ബെറ്റർ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുക. ആടാ നമ്മൾ നേരത്തെ നടന്നു പോകുന്ന സമയത്ത് സ്ലിപ്പായിട്ടുണ്ടായിരുന്ന റോഡുകളായിരുന്നു. അവിടെയും നമുക്ക് നല്ല ഗ്രിപ്പിൽ പിടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നൈസ്. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൊടി നിറഞ്ഞ ടെറൈനാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം നോക്കിയാൽ കൂളായിട്ട് കയറി പോകുന്നു. എനിക്ക് എവിടെയും സ്പിന്നാവുന്ന ഫീൽ പോലും ഇല്ല. അടിപൊളി, നല്ല ഗ്രിപ്പാണ് കേട്ടോ സംഭവം. ആ പൊടിയിൽ ഇനി നല്ലൊരു കുഴിയിലേക്ക് ചടിക്കാൻ പോകണേ. स्लो हाँ ओके हाँ बराबर है ओके चलो हाँ लेफ्ट अभी पूरा छोड़ दो, क्लच क्लच रिलीज कर दो पूरा, चार्ज हो जाएगा. അത് അടിപൊളിയായിട്ടത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എവിടെയും സ്ലിപ്പാവുന്ന ഫീലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. स्लोली स्लोली आ जाओ आ जाओ आ जाओ आ जाओ आ जाओ आ जाओ बस आ जाओ हाँ स्लो हाँ आ जाओ परफेक्ट हाँ चलो स्लो हाँ अभी क्लच पूरा रिलीज कर दो चलो. അടിപൊളി. അത് സംഭവേ ഈ ചാടിയ സമയത്തും നല്ല ഗ്രിപ്പായിരുന്നു കേട്ടോ. അതായത് സ്ലിപ്പായി പോയിട്ടുണ്ടായിരുന്നില്ല എനിക്ക് വണ്ടി. നല്ല പിടിച്ച് നിന്ന വണ്ടി അവിടെ ആ ഒരു ഇതിനകത്ത് നിന്നപ്പോഴും. അതായത് ശരിക്കും ഒരു വീല് എയറിലാണ് വണ്ടി, എന്നിട്ടും നല്ല ഗ്രിപ്പിൽ നിന്നു. കൊള്ളാം, സീറ്റ് കൊള്ളാം സംഭവം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഓഫ് റോഡ് എക്സ്പീരിയൻസ് കഴിഞ്ഞിരിക്കുന്നത്. ആ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസിൽ തന്നെ സിയറ്റിൻ്റെ ക്രോസ് ഡ്രൈവ് AT എന്ന് പറയുന്ന ഈ ടയറിനെ കുറിച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതായത് അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ടയറാണ്, നല്ല ഗ്രിപ്പാണ്. അങ്ങനെ പറയുന്ന സമയത്ത് ടയറിനെ ഒന്നുകൂടി വിശദമായിട്ട് പരിചയപ്പെടാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ടയറിലേക്ക് വരുമ്പോൾ സമയത്ത് ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ ലുക്ക് ഭയങ്കര പ്രീമിയം ആയിട്ടുള്ളൊരു ലുക്കാണ്. ഇത് പ്രധാനമായിട്ടും 4x4-കൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, 4x2 മെഷീനുകൾക്കും ഇത് യൂസ് ചെയ്യാം. വ്യത്യസ്തമായിട്ടുള്ള സൈസുകളിൽ അവൈലബിൾ ആണ്. സിയറ്റിൻ്റെ ഷോറൂം വഴി, അതുപോലെ എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് വഴി, അല്ലെങ്കിൽ സിയറ്റിൻ്റെ ഡീലർഷിപ്പ് വഴിയൊക്കെ ഈ ടയറുകൾ ഇപ്പം അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് കാണുന്ന സമയത്ത് ശരിക്കും നമുക്കൊരു SUV-യിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആ ഒരു പ്രീമിയം ടച്ച് കിട്ടുന്ന തരത്തിൽ തന്നെയാണ് ക്രമീകരിച്ചുള്ളത്. ഇനിയിപ്പോൾ അലോയൊക്കെ മാറ്റുകയാണെങ്കിൽ അതിനേക്കാളും രസമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു വണ്ടി നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ ഷോൾഡർ, അതായത് കുറച്ചുകൂടി റഗഡ് ആയിട്ടുള്ള ഷോൾഡർ ഭാഗങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡ്യൂറബിൾ ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കട്ടൊക്കെ നോക്കിയാൽ നല്ലൊരു കട്ടയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടി ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു ടയറായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു കാര്യം വെച്ചാൽ സാധാരണ നമ്മൾ കാണാറുള്ള ഈ സ്ക്വയർ ആയിട്ടുള്ള ലൈൻസ് കാര്യം, ആ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു സിഗ്സാഗാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി കൂടുതൽ ഗ്രിപ്പ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതായത് ആ ഒരു പിടുത്തം, വ്യത്യസ്തമായിട്ടുള്ളൊരു പാറ്റേണിലൊരു പിടുത്തം, നമ്മൾ സാധാരണ അങ്ങനെ ലോക്കാക്കി വെക്കണ പോലെ അങ്ങനത്തെ ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്യാപ്പ് തമ്മിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്. അതായത് ഈ ഗ്യാപ്പ് തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുകളും ഇതൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ഈസി ആയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു ഇതാണെങ്കിൽ പോലും ഉണ്ടാവും, എനിക്ക് ഈസി ആയിട്ട് എടുത്ത് കളയാൻ പറ്റും. അതൊരു നല്ല കാര്യമല്ലേ.
എനിക്ക് ഇങ്ങനെ ഇപ്പോൾ ഇവിടേക്ക് സൂക്ഷിച്ച് കഴിഞ്ഞാൽ കേട്ടോ കൈയോട് ഇങ്ങനെ ആക്കിയാൽ തന്നെ എനിക്ക് പോരുന്നുണ്ട്. ആ തരത്തിൽ വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും പറ്റും എന്നുള്ള ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ സിഗ്സാഗ് ആയിട്ട് കൊടുത്തിക്കണമെന്ന് പറയുന്ന സമയത്ത് ഇത് പല രൂപത്തിലൊന്നുമല്ല കൊടുത്തില്ല, എക്സലൻ്റ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ ത്രെഡിനെ പാറ്റേൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാം, ഈ ഒരു താഴ്ച ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിലുള്ള താഴ്ച ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നോയ്സും കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ രൂപത്തിൽ തന്നെ ആയിരിക്കും വരിക എന്നുള്ളതാണ്. അതും അതിനൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഈ ടയറിന് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന്റെ 5 സ്റ്റാർ റേറ്റിംഗ് കൂടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു മോർ പവർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് ഓഫ് റോഡ് എക്സ്പീരിയൻസിലേക്ക് പോകണം. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു താഴ്ചയിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ആ ഒരു പൊടി നിറഞ്ഞ പ്രതലമൊക്കെയാണ്. അടുത്തത് എന്താണെന്നുള്ളത് നോക്കാം അല്ലേ, വാ. Very slow. Drop. That's it. Stop. Okay. Go. That's it. Go forward. Now your front axle is clear, okay? Keep going. चलो ठीक है. Go. Side right. അടുത്ത ഒരു കയറ്റം, ചെളി ഗട്ടറും ഒക്കെ കൂടി നിറഞ്ഞൊരു കയറ്റം കയറാൻ പോകണേ. Thank you. താങ്ക് യു. അപ്പോളേ 2 സെറ്റ് ഓഫ് എക്സ്ട്രീം ഓഫ് റോഡ് എക്സ്പീരിയൻസ് നമ്മൾ കഴിഞ്ഞു വിത്ത് സീറ്റ് ടയർ. ശരിക്കും നല്ലൊരു ടയർ, നല്ല അത്യാവശ്യം നല്ല ഗ്രിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ എലമെൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ട്രാക്കിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ പറയാം. സ്കിഡ് ആവുന്നില്ല, സ്ലിപ്പ് ആവുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഹോൾഡ് ഓൺ ചെയ്തിട്ട് നമുക്ക് ആ ക്ലൈമ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഒറ്റയടിക്കാൻ എടുത്ത് കയറാനൊക്കെ അത് നമ്മളെ നല്ല രൂപത്തിൽ സഹായിച്ചു എന്നുള്ളതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഒരു സിയറ്റ് ടയറിനെ കുറിച്ചും അത് ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചുമായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഇട്ട് തീർക്കും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.